സീനിയർ സെക്കൻഡറി സ്കൂളിലാണ് ലേഡീസിന് വേണ്ടി നമ്മൾ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ഏതാണ്ട് 6,000+ ആണ് റെഫ്യൂജീസ് ഇവിടെ ഈ 4 ബിൽഡിങ്ങുകളിലായിട്ട് അക്കോമഡേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇവിടെ വില്ലേജ് ഓഫീസർ വന്നു, നിങ്ങളൊന്ന് തുടങ്ങണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ തന്നെ ചെയ്യേണ്ടി വന്നു. നമ്മൾ തന്നെ ഫുഡിനുള്ള റേസിംഗ് നടത്തേണ്ടി വന്നു. ബാക്കി വോളണ്ടിയർ സിസ്റ്റം നമുക്കിവിടെ ഞാൻ പറഞ്ഞ പോലെ യുവജന കേന്ദ്രം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അത് ശരിയായി. ഒത്തിരി വ്യക്തികൾ സന്മനസ്സുള്ളവർ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഭക്ഷണമായിട്ടും അതേപോലെ തന്നെ ധാന്യങ്ങളായിട്ടും അതേപോലെ തന്നെ ഇവർക്ക് ഉടുപ്പുകള്, പായകള്, അങ്ങനെ എല്ലാവരും സഹകരിച്ചതുകൊണ്ടാണ് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ ക്യാമ്പ് നടത്താൻ. വെള്ളത്തിന്റെ അറിയാം, ഇത്ര 10,000-3000 പേര് ഇവിടെ വരുമ്പോൾ ഉള്ള വെള്ളം എന്തോരം വെള്ളം വേണം. അതൊക്കെ കറക്റ്റ് സമയത്ത് കൊണ്ടുവരുവാൻ ഗവൺമെന്റ് തലങ്ങളിലൊക്കെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടായി. ഗ്യാസ് ആയാലും ഒരു സ്ഥലത്തില്ലായിരുന്നു. അപ്പം എല്ലാവരുടെയും ഒരു കൺസൾട്ടഡ് ആയിട്ടുള്ള എഫേർട്ടുണ്ട്. നമ്മുടെ മെഡിക്കൽ ക്യാമ്പാണ്, പ്രത്യേകിച്ച് നൂറ് ഹോസ്പിറ്റലാണ് നമ്മളെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് വരുന്നുണ്ട്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും, ഈ ഹാള്, എല്ലാ ക്ലാസ് മുറികളും അവർക്ക് ഉറങ്ങാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മറ്റ് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. So we also planning to organize a cleaning campaign, go there, help them and the necessities, the bare minimum, try to reach out and bring them back to their normal life, which need a lot of help and support.